വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സുലൂസ് വേൾഡ്. പിന്നെ നമ്മൾ വന്നിട്ട് പയ്യന്നൂർ ഫുഡ് അസോസിയേഷൻ്റെ ചാരിറ്റബിൾ കൂട്ടായ്മയും അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു പുഡിംഗ് കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പോൾ അതിന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് പുഡിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായ സ്ഥലം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ വെജിറ്റബിൾ പുഡിങ്, അതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ ഒരു പുഡിങ്ങിനാണ് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. പിന്നെ ഒത്തിരി പുഡിങ്സ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലിക്ക് ഫുഡ്വെയർ അഷ്റഫ് ഭായ് ഈ സമ്മാനം കൊടുക്കുന്നതിന് VKP അബ്ദുൽ മനാജി സാഹിബിനെ ക്ഷണിച്ചോളുന്നു. എല്ലാവരും ഒന്ന് കൈകടിച്ചൊന്ന് പ്രോത്സാഹിപ്പിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് വന്നതായതാണ്. സെക്കൻഡ് ഇനം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്താലോ? അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനും, അതുപോലെ തന്നെ ഒരു പുഡിംഗ് ട്രേയും, പിന്നെ ഒരു നോൾട്ടേൻ്റെ വാട്ടർ കൂളിങ്ങും, പിന്നെ അതുപോലെ തന്നെ ഒരു ബാഗും. അപ്പം ഈ ഒരു സന്തോഷം നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കാമെന്ന് വെച്ചിട്ട് ഈ ഒരു വീഡിയോ ഇട്ടേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.